بسم الله العظيم القدرة والسالفة سديد البطش والبرهان حافظ الدين والقرآن بسم الله ما شاء الله كان وما لم يسأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم الحمد لله والصلاة والسلام على أشرف رسول الله سيدنا محمد وعلى آله وأصحابه أجمعين أما بعد പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഒരു ദിവസം ആണല്ലോ ഈ പരിപാടിയുള്ളത്. അതുകൊണ്ട് ഒരല്പസമയം എല്ലാവരും ഇരിക്കണം. ബഹുമാനപ്പെട്ട ശ്രീ മുഹമ്മദ് ഫൈദി ഉസ്താദ് അവർകളും താഹാ തങ്ങളും എല്ലാം ഇവിടെ പ്രസംഗിക്കും. അത് കേട്ടിട്ടേ നിങ്ങൾ പോകാവൂ. ഞാൻ കൂടുതൽ പ്രസംഗിക്കാത്തത് എനിക്ക് ചെറിയ ഒരു ഒച്ച അടപ്പും ഉണ്ട്, ചെറിയ ക്ഷീണമുണ്ട്. അതൊക്കെയാണെങ്കിലും ഇപ്പോൾ തന്നെ എനിക്ക് നേരിട്ട് കാസർഗോട്ടേക്ക് പോവുകയും വേണം. നീട്ടി സംസാരിക്കുന്നില്ല. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പഴയ പള്ളികൾ, ആ പള്ളികളുടെ ശാഖകളായി കുറേ പള്ളികൾ വരും, മദ്രസകൾ വരും, ദേവാ സെൻ്ററുകൾ വരും, സ്ഥാപനങ്ങൾ വരും. ആളുകൾ വർദ്ധിച്ചതനുസരിച്ച് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നേരത്തെ ഡോക്ടർ മുഹമ്മദ് അലി മാഷ് പറഞ്ഞതുപോലെ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേൾക്കുന്നതാണ് കീഴ്ക്കോട് ജുമാഅത്ത് പള്ളി. ഇവിടെ പഴയ കാലം മുതൽക്കുള്ള ഒരു പള്ളിയാണ്. അവിടെ സയ്യിദന്മാരും ഔലിയാക്കളും എല്ലാം ഉണ്ടായിരുന്ന സ്ഥലം. ഇപ്പോൾ അതിൻ്റെ കീഴിൽ ധാരാളം പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും എല്ലാം താഴോട്ട് താഴോട്ട് വന്നു. അതുപോലെ നടുവൻ നൂറ് എന്ന് പറഞ്ഞാൽ വലിയ നൂറ് എന്നാണ് അർത്ഥം. ഈ നാടിൻ്റെ പേരങ്ങനെയല്ലേ, നടുവൻ നൂറ് എന്നാണ് വലിയ നൂറ്. ആ വലിയ നൂറ് ഇവിടെ പഴയകാല ജനങ്ങൾ സ്ഥാപിച്ചതാണ്. അതിൻ്റെ പ്രഭ കെട്ടുപോകാൻ പാടില്ല. ഇതുവരെ ഇവിടെ സംസാരിച്ചവരൊക്കെ മുസ്ലിംകളും മറ്റ് മതസ്ഥരും തമ്മിലുള്ള ഐക്യവും സ്നേഹവും വേണം എന്നാണ്. എന്നാൽ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, മുസ്ലിമീങ്ങൾ തമ്മ തമ്മിൽ ഭിന്നിപ്പും അനൈക്യവും വെറുപ്പും പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട്. അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഒരുപക്ഷെ രാഷ്ട്രീയമായി വ്യത്യാസമുണ്ടായിരിക്കാം. രാഷ്ട്രീയമായി എല്ലാവരെയും ഒന്നാക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഒരിക്കൽ ഒരു രാഷ്ട്രീയക്കാരൻ തന്നെ വിറ്റേന്ന് വേറെ ഒന്നായിട്ട് മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റ് വല്ല അഭിപ്രായ വ്യത്യാസങ്ങളോ ഭൗതികമായി ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഇടയിൽ ഭിന്നിപ്പിന് കാരണമാവരുത്. ഇപ്പോൾ ഇവിടെ ഈ ദേവാ സെൻ്റർ സ്ഥാപിച്ചു. ഇൻഷാ അല്ലാഹ് ഇതിനെ തുടർന്ന് ഇവിടെ എല്ലാ മതസ്ഥർക്കും പഠിക്കാൻ സൗകര്യപ്പെടുന്ന കമ്പ്യൂട്ടർ സെൻ്ററുകളും
മറ്റ് സൗജന്യ സെൻ്ററുകളുമെല്ലാം സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. പക്ഷേ സാമ്പത്തികമായ കഴിവുകേടാണ് അതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത്. ഒന്ന് പറയാൻ മടിയുണ്ടെങ്കിലും ഞാൻ പറയട്ടെ, ഇവിടെ ഈ ഭൂമി വാങ്ങിയ വകയിൽ ഇപ്പോഴും കടം ബാക്കിയുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ അത്? നല്ല ഭംഗിയുണ്ട്, പള്ളിയുണ്ട്, ഒക്കെ റെഡി തന്നെ. പക്ഷേ ഭൂമി വാങ്ങിയ കാശ് ഇപ്പോഴും കൊടുക്കാനുണ്ട്. അത് ഇൻഷാല്ലാ അല്ലാഹു തആല അതിന് വഴി തരും എന്ന് കരുതി സമാധാനിക്കുകയാണ്. എന്നാൽ ഈ ദഅവാ സെൻ്ററിൽ ഏതാനും ചില സാധനങ്ങൾ ആവശ്യമുണ്ട്. ഒന്നാമതായി കരണ്ട് പോകുമ്പോൾ കത്തുന്ന, എന്തായാലും പറയാ, എല്ലാവർക്കും അറിയാം, ഇൻവേറ്റർ, ജനറേറ്റർ അല്ല, ജനറേറ്റർ വേണ്ട, ഇൻവേറ്റർ അല്ലേ. എത്ര രൂപ? 50,000 മതി അതിന്. അമ്മ, അത് തരാൻ ആരെങ്കിലും ഉണ്ടാവൂലേ? നിസ്കരിക്കുന്ന ആളുകൾക്ക്, ഇരുട്ടായി പോകാതിരിക്കാൻ പഠിക്കുന്ന കുട്ടികൾക്ക് വെളിച്ചം കിട്ടാൻ, വായിക്കുന്നവർക്ക് വെളിച്ചം കിട്ടാൻ അത് തരാനിവിടെ ആരെങ്കിലും ഉണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് കൊടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയണം എന്ന് ഞാൻ ആദ്യമായി പറയുന്നു. ആരാണ്? ആ റഫീഖ് പാലോളി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പടച്ചവനെ, അല്ലാഹുവേ, അദ്ദേഹത്തിനും ഈ തലം വാങ്ങാൻ വേണ്ടി ധാരാളം ആളുകൾ കാശ് തന്നിട്ടുണ്ട്. നിരവധി പെണ്ണുങ്ങൾ അവരുടെ ചുറ്റി മുറിച്ചിട്ട് കാശ് തന്നിട്ടുണ്ട്. പലരും സഹായിച്ചിട്ടുണ്ട്, അമുസ്ലിമീങ്ങളും സഹായിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, അവർക്കെല്ലാം നീ വലിയ പ്രതിഫലം നൽകണേ അള്ളാ, അവർക്ക് നീ രക്ഷ നൽകണേ അള്ളാ. ഇനി എൻ്റെ വയറിപ്പോൾ പറയാ, കുറച്ച് പറയാ. ഇനി കാർപ്പറ്റ് ഒരാൾ വിരിച്ചു തന്നതാണ് രണ്ടാൾ. അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ വിരിപ്പ് വിരിച്ചു കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് വർക്കത്ത് ചെയ്യട്ടെ. ഇത് നിർമ്മിക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ച മഹാനായ വ്യക്തി ഇവിടെ വന്ന്, അദ്ദേഹത്തിന് ഇപ്പോൾ 9:30 ഫ്ലൈറ്റിന് പോകാനുള്ളത് കൊണ്ട് അദ്ദേഹം ഇവിടെ വന്ന് കണ്ടുപോയി. അദ്ദേഹത്തിന് സുഖവും കുറവുള്ള ആളാണ്. റഹ്മാനായ റബ്ബ് അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. അല്ലാഹ് നീ അദ്ദേഹത്തിൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാഹ്, ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്, ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. പേര് വെക്കാൻ പള്ളി ഈ അല്ലെങ്കിൽ ഒരു ദേവാ സെൻ്റർ ഒക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അവരെ പേരൊന്ന് വെക്കണമെന്നൊരാഗ്രഹം ഉണ്ടാവും. നമ്മൾ ഈ ദേവാ സെൻ്ററിൽ നിങ്ങളെ പേര് വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇവിടുന്ന് എഴുതിയിട്ട് അങ്ങോട്ട് അയച്ചു കൊടുത്ത് ബോർഡ് എഴുതാനുള്ള കോപ്പി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് വേണ്ട, എൻ്റെ പേരവിടെ വേണ്ടേ വേണ്ട. മസ്ജിദ് ദുന്നൂറൈൻ, രണ്ട് പ്രകാശം, ദുന്നൂറൈൻ മസ്ജിദ് എന്ന പേര് വച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ മഹാനവർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും നല്ല സുഖമില്ല, അള്ളാഹു സുഖമാക്കി കൊടുക്കട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. പിന്നെ പിന്നെ ഇവരെല്ലാം പറഞ്ഞു നാട്ടുകാർക്കെല്ലാം ഒരു പങ്ക് വേണം, അതുകൊണ്ട് ഫാന് നാട്ടുകാരെ വകയാവണമെന്ന് പറഞ്ഞ് 50 ഫാന് വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എത്ര എണ്ണം തരും? ഏ 5 സുബ്ഹാനല്ലാഹ്. ഏ
ആ ശരി, കോട്ടൂരുണ്ടായിരുന്നു ഇതാ. ആ മറ്റൊരു വനിത തന്നെയാ. എഴുതി എഴുതി, പേര് പറ. അബൂബക്കർ പാലോടി. അഞ്ച് ഫാന്, അന്നില്ല 50 ഫാന് ഇവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം തരുകയും ചെയ്യും. ഈ നാട്ടുകാർക്ക് തന്നെ ഒരു വേണമെന്നുള്ള നിലക്ക് നമ്മൾ വാങ്ങി നമ്മളെ വകയാക്കിയതാണ്. ജബ്ബാർ ഹാജി പുതിയപ്പുറം. മൂന്ന് ഫാന്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. 50 തികഞ്ഞു പോയാൽ പിന്നെ കിട്ടൂല, വേഗം പറഞ്ഞോളി. ആ ആരാണ്? മൊയ്തീൻ കരിമ്പാപ്പയിൽ 2 എണ്ണം. അള്ളാഹു താല ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ, ഖൈറായ ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കട്ടെ. ആരാ ഒരാൾ? ഫാദിലി, സിറാജ് ഫാദിലി, ചെറുവണ്ണൂര്. ഒരു ഫാന്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതവരാൾ 5 എണ്ണം. കുഞ്ഞി മൂസ പേരാമ്പറ 5 അല്ലേ? 5 ഫാന്. അള്ളാഹു അള്ളാഹു ബർക്കത്ത് ചെയ്യണേ. അള്ളാഹു ബർക്കത്ത് ചെയ്യണേ. ആദർ മക്കാട്ട് 1. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. പിന്നെ അള്ളാ നമ്മളെ എക്സിക്യൂട്ടീവ് ഓഫീസർ വിളേറ്റില്ല, വട്ടുകളിയാണ്. അദ്ദേഹം ഇല്ലാത്തൊരു പരിപാടിയില്ല. ഈ ഭാഗങ്ങൾ എവിടെ ഉണ്ടായാലും അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ. ഷമീർ തോട്ടുമൂല 1. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മണിയറ കോയാജി 2. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. കുഞ്ഞബ്ദുള്ള പേരാമ്പറ റിയാദ് 2. രണ്ട് മതിന്ന്. അയാളിപ്പോൾ ജോലിയൊന്നും ഇല്ലാണ്ട് നിർത്തി വന്നതാ. എപ്പോഴും തരുന്ന ആളാണ്. 2 മതി. അള്ളാഹ് 2 എഴുതി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. യൂസുഫ് ലത്തീഫ് മൂന്നെണ്ണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മിമ്പറും ഉണ്ടാക്കി തന്ന ആൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ഖൈറ് ചെയ്യട്ടെ. ആമീൻ. ഒരാളെ 2 പേര് പറയൂ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മുഹമ്മദ് പോയ പാലോളി 2 എണ്ണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതവിടെ ഒരാൾ അതല്ലേ 1. കുഞ്ഞായിക്കുള്ളി ഒട്ടി മേപ്പള്ളി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു തല നമ്മളെല്ലാ വിഷമങ്ങളും തീർത്തരട്ടെ, നമ്മളെ രോഗങ്ങൾ ശിഫയാക്കട്ടെ. ഈ അടുത്ത വീട്ടുകാരന് നിന്ന് എല്ലാ സൗകര്യങ്ങളും അതിഥിക്കും ഭക്ഷണവും എല്ലാം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു അസുഖമുണ്ട്. അള്ളാഹുവേ നീ ശിഫയാക്കി കൊടുക്കണേ. അള്ളാഹ് ശിഫയാക്കി കൊടുക്കണേ. അള്ളാഹ് അള്ളാഹുവേ നീ ശിഫയാക്കണേ. അള്ളാഹ് അതന്നെ ആ വീട്ടുകാരൻ ഷാഫി ചീക്കലോട്. അള്ളാഹു തല ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മുനീർ പുത്തമ്പള്ളി 3. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. പിന്നെ അതാ നിങ്ങൾ ഒരാളവിടെ പോയി നിൽക്കുന്നു. ഒരാളതിന് നടന്നു വന്നാലല്ലാണ്ട് തിരിയോ? കുഞ്ഞബ്ദുള്ള കൂരാച്ചുണ്ട് 1. ഫാനിലേക്ക് 5000 റുപ്യ. അഷ്റഫ അബ്ദുസലാം 5000 റുപ്യ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാ ഇതാ എന്നാ ചുവടെ. എന്താ പേര്? ഇബ്രാഹിം ഹാജി ചെറുവണ്ണൂർ. ചെറുവണ്ണൂർ മഹാജി താങ്കളുടെ അനുജൻ്റെ മകനാണ്. അള്ളാഹു ആ മഹാനവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ, നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പാക്കട്ടെ. എല്ലാവരും അവിടെ ഇരിക്കും. ഒരു 5 മിനിറ്റ്. അബ്ദുള്ള മാസ്റ്റർ കൂരാച്ചുണ്ട് 1. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കുഞ്ഞോക്കർ കോയക്കാട് 2. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അമ്മദ് പോയ അത്തോളി 5. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇബ്രാഹിം കുട്ടി സക്കാഫി 1. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അജ്മൽ പുത്തമ്പള്ളി 3. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ പടസോനെ.
എല്ലാവർക്കും സിനാൻ ചേനോളി വന്ന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബഷീർ കാവിൽ മൂന്ന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മുഹമ്മദ് പാറപ്പുറത്ത് രണ്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സുബ്ഹാനല്ലാഹ്. എല്ലാ ജനങ്ങളും വളരെ സന്തോഷത്തിലാണ്. റബ്ബെ, ഈ താപനപടമുണ്ടായതിൽ ഒരൊറ്റ കുട്ടി പോലും എതിർപ്പില്ല. മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും എല്ലാം സന്തോഷത്തിലാണ്. അതുകൊണ്ട് നീ റാഹത്തിലാക്കണേ അല്ലാ, ബർക്കത്ത് ചെയ്യണേ അല്ലാ. സിദ്ദീഖ് വന്നിരിക്കര രണ്ട് ഫാന്, ഫൈസൽ കരിമ്പാപ്പയിൽ ഒരു ഫാന്, ജഫർ പൂനത്ത് രണ്ട്, ഇബ്രാഹിം കുറ്റിയിൽ രണ്ട്. അവർക്ക് എഴുതുന്നുണ്ടായിരിക്കും. ബിസ്റുൽ ഹാഫി രണ്ട്. മുഹമ്മദുനിൻ നബിയു അഖീ വസീരി വഹംസത്തു സയ്യിദു സുഹദാഇ അമ്മി വജഅഫറുല്ലദീ യുൽഹി വയംസി يطير مع الملائكة ابن أمي أخبار بطة جعفر الطيار رضي الله عنه أدا وانا لوقت قولي پرد بوغن سبيت وحانا يا علي بن أبي طالب رضي الله عنه برينو يند سفودرن أدا آس جعفر بن أبي طالب لسبدت അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം വദങ്ങൾ പറയുന്നു, അതാ ജഅഫർ ആകാശത്ത് കൂടി മലക്കുകൾ കൂടെ പറക്കുന്നു. ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, സഹോദരികളെ, ആ മഹത്തുക്കളായ സഹാബി വര്യർ, അതുപോലെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരെല്ലാം സ്വർഗം കരസ്ഥമാക്കിപ്പോയി. നിങ്ങൾ കേട്ടില്ലേ, ഷുജാഇ വൈദ് മുസ്ലിം എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിൽ അദ്ദേഹം പറഞ്ഞു, ജിഗത്തക്കാർ അക്കര എത്തിപ്പോയി പൊട്ട, ജിഗം പറ്റൊരങ്ങ് കടന്ന് പോയി പൊട്ട. നാരായം വിട്ട് പൊട്ടാനി മുന്തുള്ളി പിൻ ചോരക്കട്ട, പിൻ ഇന്ന് കാട്ടും ചുമന്നോരു കൊട്ട. ബഹുമാനപ്പെട്ട ശുജായി വലിയ രസികനായ പാട്ടുകാരനാണ്. പക്ഷേ ഔലിയാക്കൾ മധുരാണ് പാടുന്നത്. എന്താണ് ഇവിടെ പറഞ്ഞത്? ഓ ചെറുപ്പക്കാരെ, വിജയിച്ച ആളുകളൊക്കെ അക്കരെ കടന്നുപോയി കേട്ടോ. എത്ര വലിയ വലിയ മഹാന്മാർ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ആരിഫീങ്ങൾ, അവരെല്ലാവരും അക്കരെ കടന്നുപോയി ചെറുപ്പക്കാരാ. നീ ഇവിടെ തമാശയുമായി നടക്കുന്നു, നീ ഇവിടെ നിസ്കാരം ഒഴിച്ചുകൊണ്ട് നടക്കുന്നു, നീ ഇവിടെ തോന്നിവാസിയായി നടക്കുകയാണോ? ആ മഹത്തുക്കളെല്ലാം അക്കരെ കടന്നുപോയി. എന്നാൽ നിനക്ക് യാതൊരു സ്ഥാനവുമില്ല. നിന്റെ വയറ്റിൻ്റെ ഉള്ളിൽ മുഴുവനും കാഷ്ടമാണ്. ആ കാഷ്ടം ചുമന്നു കൊടുക്കുന്ന ഒരു കൊട്ടയാണ് നീ. നിനക്ക് സ്ഥാനം വേണമോ? നിനക്ക് ഈമാൻ വേണം, നിനക്ക് തഖ്വ വേണം. നീ അല്ലാഹുവിനെ ഭയപ്പെടണം, മനുഷ്യന്മാർക്ക് ഗുണം ചെയ്യണം, നല്ല സ്വഭാവിയാവണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അഖറബുൻ നാസി ഇലല്ലാഹി അംഫഅഹും ലിന്നാസ്. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തതായ മനുഷ്യനാരാണ്? ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവൻ. മറ്റൊരു ഹദീസിൽ കാണാം, ഏറ്റവും നല്ലവൻ അഹ്സനുക്കും അഖ്ലാഖ, സൽസ്വഭാവിയായ മനുഷ്യനാണ്. അങ്ങനെ നമ്മൾ സൽസ്വഭാവികളാവണം, അംഫഉന്നാസ് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നവരാവണം, എല്ലാ ഖൈറായ കാര്യങ്ങൾക്കും
സഹായിക്കുന്ന വരാവണം. ഇവിടെ അടുത്തുള്ള മുഅ്മിനീങ്ങളോട് മുസ്ലിമീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ ജമാഅത്തിനും ജുമുഅക്കും വരണം. ഇവിടുത്തെ നമ്മുടെ മഹല്ല് ജുമുഅത്ത് പള്ളിയുണ്ട്, ആ മഹല്ല് ജുമുഅത്ത് പള്ളിയോട് എല്ലാ ബഹുമാനവും ആദരവും കാണിക്കുകയും ആ മഹല്ലിൽ എന്തെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നോ അതെല്ലാം ഇനിയും തുടർന്ന് ചെയ്തു കൊടുക്കുകയും ചെയ്യണം. ഈ ഇവിടെ ഈ ദഅവാ സെൻ്ററിൽ വന്ന് നാളെ ഇൻഷാ അല്ലാ ജുമുഅ നിസ്കരിക്കുന്നതോടുകൂടി ഇവിടുത്തെ മഹല്ല് ജുമുഅത്ത് പള്ളി നമ്മൾ വിട്ടുപോകാൻ പാടില്ല. മഹല്ല് ജുമുഅത്ത് പള്ളിയോട് വളരെ ബഹുമാനം കാണിക്കണം, അത് ഭരിക്കുന്നവരോട് ബഹുമാനം കാണിക്കണം. ആ പള്ളിയിലേക്ക് നമ്മൾ എന്തെല്ലാം ആനുകൂല്യങ്ങൾ കൊടുത്തിരുന്നുവോ അത് മുഴുവനും കുറയാതെ കൊടുക്കണം. അങ്ങനെ ഈ നാട്ടിലെ ജുമുഅത്ത് പള്ളിയും ഈ നാട്ടിലെ കാരണവന്മാരും ഭരണാധികാരികളും എല്ലാവരുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ ഈ ദഅവാ സെൻ്ററിൽ ജമാഅത്തും ജുമുഅയും നടത്തണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ബശ്ശിരിൽ മസാഇന ഫീ ളുലമില്ലൈലി ബിൻ നൂരി താമി ഫീ ളുലമില്ലൈലി ബിൻ നൂരി താം. ഇരുട്ടിൻ്റെ സമയത്ത് അഥവാ സുബഹി നിസ്കാരത്തിനും ഇഷാ നിസ്കാരത്തിനും പള്ളിയിലേക്കും മറ്റ് സ്ഥലത്തേക്കും ജമാഅത്തിന് പോകുന്ന ആളുകൾക്ക് ആഖിറത്തിൽ വെച്ച് വലിയ വെളിച്ചമുണ്ടാകുമെന്ന് സന്തോഷം കൊടുക്കണം നബിയേ. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി യസ്ആ നൂറുഹും ബൈന ഐദീഹിം വ ബി ഐമാനിഹിം. അതാണ് നൂറൈനി എന്ന് ഈ പള്ളിക്ക് പേര് വെച്ചത്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനായ പുരുഷന്മാരെയും മുഅ്മിനായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കാണാം, അവരുടെ പ്രകാശം അവരുടെ മുൻഭാഗത്തു കൂടെയും അവരുടെ വലഭാഗത്തു കൂടെയും ഇങ്ങനെ കത്തിജ്വലിക്കുന്നതായി കാണാം. ആ സമയത്ത് അവരോട് പറയപ്പെടുന്നു, ബുശ്രാക്കുമുല്യൗം, ഓ നിങ്ങൾക്ക് സന്തോഷം തന്നെ എന്ന് പറയപ്പെടുന്ന ദിവസമുണ്ട്. ആ ദിവസത്തേക്ക് രക്ഷ കിട്ടാൻ എൻ്റെ ചെറുപ്പക്കാരെ സഹോദരങ്ങളെ എല്ലാവരും അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കണം, പള്ളിയിലേക്ക് ജമാഅത്തിന് പോകണം, സുന്നത്ത് നിസ്കരിക്കണം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി എത്രയാണ് നിസ്കരിച്ചത്? ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരു കുറ്റവും ചെയ്യാത്ത ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിച്ച് കാലിൽ നീരുകെട്ടി വീർത്തപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, ഓ നബിയേ, തങ്ങൾ ഇതുവരെ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, ഒരു കുറ്റവും ചെയ്യാത്ത ആളല്ലേ, പിന്നെ ഇത്ര ബുദ്ധിമുട്ടി നിസ്കരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ, അഫലാ അക്വൂനു അബുദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ആൾ ആവണ്ടയോ ആയിഷ എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് ചോദിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, എല്ലാവരും കൃത്യമായി നിസ്കരിക്കണം, കഴിവിൻ്റെ പരമാവധി സുന്നത്ത് നിസ്കരിക്കണം. രാത്രി എഴുന്നേറ്റ് രണ്ട് റക്അത്ത് എങ്കിലും തഹജ്ജുദ് നിസ്കരിക്കണം. സുബഹി നിസ്കാരത്തിന് ഏതായാലും എഴുന്നേൽക്കാതെ കഴിയില്ലല്ലോ, അതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങൾ എഴുന്നേറ്റ് അംഗശുദ്ധിയുണ്ടാക്കി രണ്ടോ നാലോ നിങ്ങൾക്കെത്ര കഴിയും അത്രയും റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസമായി മലായിക്കത്ത് നിങ്ങളെ രേഖപ്പെടുത്തുമെന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നിസ്കാരം എല്ലാവരും ശരിക്കും മനസ്സിലാക്കി നിസ്കരിക്കണം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിൻ്റെ രാത്രി സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോയപ്പോൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടു, നല്ല കരയുന്ന ചെരുപ്പ്, ലെതറിൻ്റെ പുതിയ ചെരുപ്പിട്ടാൽ കറകറയെന്ന് എല്ലാവരും ഉണ്ട് പണ്ട്, അതുപോലെ ശബ്ദിക്കുന്ന ചെരുപ്പും ധരിച്ച് സ്വർഗത്തിലൂടെ ഒരാളിങ്ങനെ പോകുന്നു, ആരാണിതെന്ന് പോയി നോക്കിയപ്പോൾ ബഹുമാനപ്പെട്ട ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിൻ്റെ ഹബീബ് മിഅ്റാജ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ബിലാൽ മുഅദ്ദിനോട് ചോദിക്കുന്നു, അല്ലയോ ബിലാൽ, എന്താണ് നീ ഇത്രയും വലിയൊരു അമൽ ചെയ്തത്? ഞാൻ നിന്നെ സ്വർഗത്തിൽ ഇങ്ങനെ കണ്ടല്ലോ.
അവിടുന്ന് കരഞ്ഞുകൊണ്ട് സന്തോഷം കൊണ്ട് കരഞ്ഞിട്ട് പറയുന്നു, ഞാനൊന്നും പ്രത്യേകം ചെയ്തിട്ടില്ല. ഇല്ല അന്നി മാ തവല്ലഉതു വളൂ അൻ ഇല്ലാ വഖദ സല്ലൈതു റകഅതൈനി ഔ അക്തറാ. ഞാൻ എപ്പോഴും ഒന്നു പറഞ്ഞാൽ ഒന്നു എടുക്കുകയും ആ ഒന്നു എടുക്കുന്ന സമയത്തൊക്കെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്യും, അല്ലാതെ ഞാൻ ഒഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ, ഓ സുന്നത്ത് നിസ്കാരം തന്നെയാണ് കേട്ടോ നിന്നെ ഇത്രയും ഉയർത്തിയതെന്ന് ഹബീബ് പറയുകയുണ്ടായി. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരെ, യുവാക്കളെ, സുഹൃത്തുക്കളെ, പറഞ്ഞു നിൽക്കരിച്ചാൽ ഇങ്ങനെ എഴുതിച്ച് ഓടണ്ട. ഒരു 33 സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ ഒരു 5 മിനിറ്റ് കൊണ്ട് പറഞ്ഞ് ഒരു ചെറിയ ദുആയും കഴിഞ്ഞ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടേ നിങ്ങളൊക്കെ പുറത്ത് പോകാവും. നമ്മുടെ ആരോഗ്യം അള്ളാഹു അല്ലേ തന്നത്. ഈ തന്നത് എപ്പോഴാണ് അള്ളാഹ് പിടിക്കാതെ നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് സുന്നത്ത് നിസ്കരിക്കണം, സാധുക്കളെ സഹായിക്കണം. പരിശുദ്ധ റമളാനാണ് വരുന്നത്. ഈ റമളാനിൽ തറാവീഹ് നിസ്കാരം 20 റക്അത്ത് നിങ്ങളെല്ലാവരും വന്ന് നിസ്കരിക്കണം. എത്രയാണ് ആനന്ദം! ഗൾഫിലൊക്കെ നിങ്ങൾ പോയി നോക്ക്, 30 ജുസൂം ഓതിക്കൊണ്ട് തറാവീഹ് നിസ്കരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ കേരളത്തിലും മർക്കസു സഖാഫത്തി സുന്നിയ ഹാഫിളെ വളർത്തിയെടുത്തതിന് ശേഷം ധാരാളം പള്ളികളിൽ അതാ ഖുർആൻ ഖതം തീർത്തുകൊണ്ട് തറാവീഹ് നിസ്കരിക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. ഏതായാലും ആ കാര്യം നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. റമളാൻ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഖുർആൻ ഓതണം. എൻ്റെ ഉമ്മ മകന്മാർ ശുദ്ധിയുള്ള സമയത്ത് ഖുർആൻ ഓതുകയും നിസ്കരിക്കുകയും ചെയ്യണം എന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. ഈ പള്ളിയിൽ, ഈ ദഅവാ സെൻ്ററിൽ നാം നിർത്തുന്ന ഇമാമിനും മുഅദ്ദിനും എല്ലാം ശമ്പളം കൊടുക്കണം. അതിനൊന്നും ഒരു വഴിയില്ല, അതിനൊക്കെ നിങ്ങൾ തരണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ആരെങ്കിലും ഉണ്ടോ ഉസ്താദിന് ശമ്പളം കൊടുക്കാൻ മാസത്തിലൊരു 1000 ഉറുപ്പിക തരാമെന്ന് പറയുന്ന ആളുകൾ? ആരുമില്ലേ? ആ, നാളെ തന്നെ ജുമ തുടങ്ങിയാൽ കൊടുക്കണമല്ലോ. ഞാൻ പറഞ്ഞു, മറ്റേ പള്ളിയിൽ ജുമയ്ക്ക് പോകാത്തവരൊക്കെ ഇവിടേക്ക് വരണം. ജുമയ്ക്ക് 1000 രൂപ എല്ലാ മാസവും കൊടുക്കാനേ. കഴിയുന്നവരുണ്ടോ? ഏ ഇല്ല. സുബ്ഹാന ജല്ല ജലാല. ആരുമില്ല? 1000 രൂപ കൊടുക്കാൻ മാസത്തിൽ 1000 രൂപ. ആരാണ്? മുസ്തഫ പി കെ. ആ സി കെ. ആ 1000 രൂപ. മാടായി മുഹമ്മദ് അലി മാസ്റ്റർ. ഏ മാടായി മുനീർ. രണ്ട് പേര്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇബ്രാഹിം കണ്ടിയിൽ ചെറുവണ്ണൂർ. അള്ളാഹു രണ്ട് പേന്. നമ്മുടെ മൊയ്തീൻ സാഹിബ് ഇവിടെ ഉണ്ട്. 5000 രൂപ അദ്ദേഹം തരും മാസത്തിൽ അല്ലേ? ശമ്പളം കൊടുക്കാൻ റാഫി മുളി അങ്കൽ പയമ്പറത്ത് കുഞ്ഞത്തുള്ള മാസത്തിൽ അബ്ദുറഹ്മാൻ മാസത്തിൽ 500 രൂപ. മൊഹിദ്ദീൻ സാഹിബ് 2000 രൂപ മാസത്തിൽ. അൽഹംദുലില്ലാ, അള്ളാഹ് ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. പിന്നെ പിന്നെ പറയും, പറയും പറയും മക്കളെ. ഞാൻ നിർത്തുകയാണ്. സിഫൈദിയുടെ പ്രസംഗം തുടരുന്നു. ഒരു 10-15 മിനിറ്റ് എല്ലാവരും ഇരിക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅല ആലി സയ്യിദിന മുഹമ്മദ്. അർഹമർ റഹീമായ മലിക്കുൽ മുൽക്കായ അല്ലാഹ് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഉമ്മ അപ്പന്മാരുടെ ദോഷങ്ങൾ പുറക്കണേ അല്ലാഹ്. ഉസ്താദുമാർ, ശിഷ്യന്മാർ, ഭാര്യ, സന്താനങ്ങൾ, സഹോദര സഹോദരികൾ എല്ലാവരുടെ ദോഷങ്ങളും പുറക്കണം റഹ്മാനെ. അർഹമർ റഹീമായ അല്ലാഹ്. മുഹമ്മദ് അലി മാഷയുടെ ഉമ്മക്ക് കണ്ണിന് കാഴ്ച കിട്ടാൻ ദ്വാരക്കണം. 1000 രൂപ അള്ളാഹു നീ നല്ല കാഴ്ച കൊടുക്കണേ അള്ളാഹ്. ശിഫ കൊടുക്കണേ അള്ളാഹ്.
പടത്തുവനെ ഞങ്ങളെല്ലാവർക്കും നീ ശിഫ നൽകണേ അള്ളാ. ക്യാൻസർ രോഗം, കിഡ്നി രോഗം, ഹാർട്ട് രോഗം, ട്യൂമർ തുടങ്ങിയ ഒരു രോഗവും ഞങ്ങൾക്ക് നൽകല്ലേ അള്ളാ, ഞങ്ങൾക്ക് നൽകല്ലേ അള്ളാ. ധാരാളം ആളുകൾക്ക് ഇന്ന് ക്യാൻസർ രോഗം വർദ്ധിച്ച കാലമാണ്, കിഡ്നി രോഗം വർദ്ധിച്ച കാലമാണ്. അർഹമുറാഹിമേ, ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണം. റഹ്മാനേ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം അള്ളാ. ഞങ്ങളെ സഹായിക്കുന്നവരെയും കാത്തുരക്ഷിക്കണം അള്ളാ. ഈ ദഅവാ സെൻ്ററിന് വേണ്ടി സ്ഥലം വാങ്ങാൻ പണം തന്നവരും അതിനുശേഷം സഹായിച്ചവരും അതുണ്ടാക്കി തന്നവരും എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനേ. ആഫിയത്ത് നൽകണേ അള്ളാ. പെൺകുട്ടികളെ കെട്ടിക്കാനുള്ളവർക്ക് എളുപ്പ വഴികൾ തുറന്നു കൊടുക്കണം റഹ്മാനേ. സന്താനങ്ങളില്ലാത്തവർക്ക് നല്ല സന്താനങ്ങളെ കൊടുക്കണം റഹ്മാനേ. ആൺകുട്ടികളില്ലാത്തവർക്ക് ആൺകുട്ടികളെയും പെൺകുട്ടികളില്ലാത്തവർക്ക് പെൺകുട്ടികളെയും നൽകണം റഹ്മാനേ. അവിവാഹിതരായ ചെറുപ്പക്കാർക്ക് നല്ല ഇണകൾ നൽകണം റഹ്മാനേ. ഗർഭിണികളായ സ്ത്രീകൾക്ക് സുഖപ്രസവത്തിലൂടെ നല്ല മക്കളെ കൊടുക്കണം റഹ്മാനേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് ചെയ്യണം റഹ്മാനേ. ഹബീബിൻ്റെ കൈകൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഭാഗ്യം നൽകണം റഹ്മാനേ. അവിടുത്തെ ആ ശഫാഅത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനേ. ഞങ്ങളെ എല്ലാവരെയും ആയുസ്സിന് നിൻ്റെ പൊരുത്തത്തിലായി നീട്ടിത്തരണം റഹ്മാനേ. ഇസ്സത്തിലായി നീട്ടിത്തരണം റഹ്മാനേ. മരിക്കുന്ന സമയത്ത് ഹുസ്നുൽ ആഖിബത്ത് കിട്ടി നല്ലവരായി മരിക്കാൻ തൗഫീഖ് നൽകണം അല്ലാ. ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പേടിക്കുന്നു. ഞങ്ങളെ ഈമാനെ നീ ഒരിക്കലും തെറ്റിച്ച് കളയല്ലേ അല്ലാ. ഈമാനെ ഉറപ്പിച്ച് നിലനിർത്തി തരണം റഹ്മാനേ. അർഹമുറാഹിമേ, ഈ ദഅവാ സെൻ്ററിനോട് സഹകരിച്ച എല്ലാ ആളുകൾക്കും, മുസ്ലിമീങ്ങൾക്കും അമുസ്ലിമീങ്ങൾക്കും എല്ലാവർക്കും നീ ഗുണം ചെയ്യണം റഹ്മാനേ. ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനേ. ഞങ്ങളുടെ എല്ലാ ആ കുഞ്ഞു മൊയ്തീൻ ഡോക്ടർ, അൽഹംദുലില്ലാഹ്, നമ്മുടെ സ്ഥലത്തിൻ്റെ കടത്തിലേക്ക് 10,000 ഉറപ്പിക്ക. അള്ളാഹ് എപ്പോഴും പൈസ തന്ന ആൾ, എപ്പോഴും എൻ്റെ കീസയിൽ മർക്കസ് എത്തിയും കാനൽക്ക് പൈസ തന്നതിൻ്റെ കീസയിലുണ്ട്. എല്ലാ ഇടക്കിടക്ക് കൊണ്ടുത്തരുന്ന ആളാണ് പടസോനെ. അദ്ദേഹത്തിന് നീ ബർക്കത്ത് കൊടുക്കണേ അള്ളാ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ അസുഖം മാറ്റി കൊടുക്കണേ അള്ളാ. കുടുംബത്തിൻ്റെ അസുഖം മാറ്റി കൊടുക്കണേ അള്ളാ. മീരാൻ സാഹിബ് അൽഹംദുലില്ലാഹ് ആ 10,000 ഉറുപ്യ അള്ളാഹു ബർക്കത്ത് ചെയ്യണേ അള്ളാ. ഖൈറായ ഉദ്ദേശം പൂർത്തിയാക്കണേ അള്ളാ. ആ അങ്ങനെ സുക്കേട് മാറിപ്പോയി. ഷാ അള്ളാ ആ കുട്ടികളില്ലാത്തൊരാൾ ഒരു ഫാന് ആർക്കല്ലോ നല്ല കുട്ടികളെ കൊടുക്കട്ടെ. കുട്ടികളില്ലാത്തവരൊക്കെ മർക്കസിൽ വന്നിട്ട് ബുഖാരിൻ്റെ ദർസിലൊന്ന് ഇരുന്നാൽ മതി. എന്നിട്ടെന്ത് വേറെ കുട്ടി ഉണ്ടാവും. അങ്ങനെ 100 കണക്കിലുണ്ടായിട്ടുണ്ട്. അള്ളാഹു തല കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കൊടുക്കട്ടെ. നമ്മളെ ജാബിർ അലി അത്തോളി ആൺകുട്ടി ഉണ്ടാവാൻ അള്ളാഹു തല നല്ല ആൺകുട്ടിനെ കൊടുക്കട്ടെ. നല്ല ആൺകുട്ടിനെ കൊടുക്കട്ടെ. മുഹമ്മദ് ഇപ്പോൾ തന്നെ പേര് വെക്കണമെന്നാലേ ആൺകുട്ടി കിട്ടുള്ളൂ. അള്ളാഹു തല തരട്ടെ. കാവന്തറ യൂസഫിൻ്റെ ഭാര്യയുടെ ഉപ്പ, വലിയ ഉപ്പ മരിച്ചുപോയി. അള്ളാഹു തല അവർക്ക് പുറത്തു കൊടുക്കട്ടെ. കബറിനെ വിളിച്ചു അതെ ഫാന് പറഞ്ഞല്ലോ. സി മർക്കസ് ദഅവക്ക് ഗൾഫ് കമ്മിറ്റികൾ നൽകുന്ന ഉപഹാരം, അത് നൽകുന്നതിന് വേണ്ടി പേര് വിളിക്കുന്ന സമയത്ത് അതത് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉസ്താദിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കേണ്ടതാണ്. സൗദി കമ്മിറ്റിക്ക് വേണ്ടി ജബ്ബാർ ഹാജി പുതിയപ്പുറം മെമ്പർ തന്ന പി കെ ഖാദർ ഹാജി ഷമീർ ഷറഫുദ്ദീൻ, അല്ലാഹു തആല അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ. ഷറഫുദ്ദീൻ പി കെ സൗദി നാഷണൽ കമ്മിറ്റിക്ക് വേണ്ടി ഉസ്താദിനെ സഹായം ഏൽപ്പിക്കുന്നു. എന്താക്കാണ്?
സൗദി കമ്മിറ്റിയുടെ സഹായം, ഖത്തർ കമ്മിറ്റിക്ക് വേണ്ടി മുജീബ് മക്കാട്, ഖത്തർ കമ്മിറ്റിക്ക് വേണ്ടി